friends, welcome back to my channel. നമ്മൾ ചെയ്യാൻ പോകുന്ന കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ നിങ്ങൾക്കപ്പോൾ ആ വണ്ടിയൊക്കെ കാണിച്ചു തരാം. നമ്മളുടെ വണ്ടി കണ്ടിട്ട് വാ. ഇത് സോക്കാപ്സറുള്ള വണ്ടിയാണ്. ഇത് റോബോട്ട് സോക്കാപ്സറുള്ള വണ്ടിയാണ്. പിന്നെ എനിക്കൊരു സ്റ്റാൻഡുള്ള സൈക്കിള് കിട്ടീനു. എൻ്റെ പറ്റി വാങ്ങിത്തതാണ്. പിന്നെ KTM-ഉം കിട്ടീനു. പിന്നെ റോബോട്ടൊന്ന് ഇടിച്ച ഓണാവും. ഒരു സമയിൽ കാണിച്ചതാ. കണ്ടോ ഗായ്സ്, കുത്തിയ അങ്ങോട്ട് റോബോട്ടാവും. ഒരു സംഭവം കൂടി ഉണ്ട്. ഇതിൽ ഒരു ലൈറ്റ് ആത്തണുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ലൈറ്റ് കണ്ടില്ലേ? സൗണ്ട് ഉണ്ട്. ഇത് പാട്ടൊക്കെ പാടും. ഇല്ല പിന്നെ കോക്കോ കോക്കോ പറയും. KTM ആണ് നല്ല ഫാസ്റ്റുള്ള വണ്ടി. സൈക്കിളിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അത് എന്താ അറിയില്ല കേട്ടോ. പിന്നെ ഈ വണ്ടിന്റെ മേലെ കുറച്ച് പൊട്ടിക്കണേ. അതാരെ പൊട്ടിച്ച് ഈ സൈക്കിൾ ഇങ്ങനെ കറങ്ങും. നിങ്ങൾ കണ്ടോളി. ഇനി ഓട്ടിക്കാണിച്ചതാ. അപ്പൊ എല്ലാരും ഓട്ടിക്കാണിച്ച് കണ്ടില്ലേ? ഇത് മാത്രമല്ല കുറെ വണ്ടി ഉണ്ട് എന്റെ കയ്യില്. ഹമ്മറുണ്ട്. ഞാൻ പിന്നെ കാണിച്ചതാ. അടുത്ത വീണ്ടും കാണാം. അതുവരെ